സ്കോച്ച് വിസ്കിയുടെ സ്വന്തം നാടായ സ്കോട്ട്ലൻഡിലെ ടൊമേറ്റിൻ ഡിസ്റ്റിലറിയിലൂടെ നമുക്കൊരു വിസ്കി ടൂറിന് പോയാലോ? ഡിസ്റ്റിലറി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് സ്കോട്ടിഷ് ഹൈലാൻഡിലെ ബ്രെത്ത് ടേക്കിംഗ് പ്ലേസ് ആയ ടൊമേറ്റിൻ എന്ന വില്ലേജിലാണ്. 1986 ഫൈനാൻഷ്യൽ ക്രൈസിസ് മൂലം ഓൾമോസ്റ്റ് ക്ലോസിംഗ് ഡൗൺ ആയ ഈ ഡിസ്റ്റിലറി ഇപ്പോൾ ടേക്ക് ഓവർ ചെയ്തിരിക്കുന്നത് ജാപ്പനീസ് കമ്പനികളായ ടക്കാര ഷൂസോ ആൻഡ് ഒക്യൂറ ആണ്. ടൊമേറ്റിൻ 36 years ഓൾഡ് സിംഗിൾ മോൾട്ട് വിസ്കി ദ ബെസ്റ്റ് വിസ്കി ഇൻ ദ വേൾഡ് എന്നുള്ള അവാർഡ് സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന വേൾഡ് സ്പിരിറ്റ് കോമ്പറ്റീഷനിൽ അച്ചീവ് ചെയ്തിട്ടുണ്ട്. റിവർ ഫിൻറ്റോണിൽ നിന്നുമുള്ള ഫ്രഷ് ആൻഡ് ഫ്രീസിംഗ് കോൾഡ് വാട്ടർ പമ്പ് ചെയ്താണ് ഈ വിസ്കി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സ്കോട്ട്ലൻഡിലെ ഫ്രഷ് ആൻഡ് ഫ്രീസിംഗ് കോൾഡ് വാട്ടറാണ് സ്കോട്ടിഷ് വിസ്കികൾ ഇത്ര പോപ്പുലർ ആകാനുള്ള ഒരു കാരണം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട്, ഡിസ്റ്റിലറിയുടെ സൂപ്പർവൈസർ അല്ലെങ്കിൽ സ്റ്റോർ മാനേജർ എന്നീ ജോലികളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് അക്കോമഡേഷൻ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ തന്നെയായിരിക്കും. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, വിസ്കി ബാരലുകൾ മോഷണം പോകുന്നതിന് വളരെയധികം സാധ്യതകളുണ്ട്.